सांग मैंने आपण मैंने जदि रोड साइड क्रिस्पी चिकेन पकोड़ा घरे ट्राए करने चाहूँगी ताहले वीडियो को लास्ट जाए देखूँ। जदि भल लगे लाइक शेयर एंड सब्सक्राइब कर दिंतु। പൊട്ടി വീണ നഞ്ചകത്ത് വന്നിരുന്നു പുട്ടുപോലെ പട്ടുനൂല് കെട്ടിയിട്ടുവോ കിട്ടാത്ത മുന്തിരിക്ക് പിന്നിൽ വന്ന പമ്മി നിന്ന് വട്ടമിട്ട് കിട്ടുമെന്നൊരാശ കൂടിയോ താഴെ വന്ന നിലവേ താഴു വീണ നിധിയേ ആഴമുള്ള നദിയേ കൊത്തിവെച്ച ശിലയേ മുത്തുവെച്ച മാലയേ പൊത്തിവെച്ച താരമേ കണ്ണടിച്ച് കൈപിടിച്ച് വാ വാ പൊന്മാനെ മാനേ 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 മായ